നമസ്കാരം. CND ഡിജിറ്റൽ മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഹസീന ഷംനാദ്. കർഷകർക്കായി കളത്തിലിറങ്ങി ശശി തരൂർ, പിന്തുണയുമായി ജന്തർ മന്ദറിൽ. കാർഷിക നിയമത്തിനെതിരെ പ്രതിഷേധം നടത്തുന്ന കർഷകർക്ക് പിന്തുണയുമായി മുതിർന്ന കോൺഗ്രസ് നേതാവും MPയുമായ ശശി തരൂർ. The government has really failed the nation and failed the farmers. I'm sitting with two MPs here, both from Punjab. They have been making it very clear they want to see the government come, talk to the Kisans in the first place and talk to Parliament. After all, we are supposed to be a deliberative democracy. We should have an opportunity to express the views of our constituents. Both these MPs are in the Lok Sabha. They have been voted by the people to represent their views. They are saying that these laws are absolutely not going to be acceptable, and we are seeing the evidence for that at the borders. Now, what the government is trying to do is to say we'll make concessions, we'll try and make it better for farmers. Now, why did they pass the law in such haste without consulting the stakeholders, who are principally the farmers of this country? കർഷകരുടെ പ്രതിഷേധത്തിന് കാരണമായ കാർഷിക നിയമങ്ങൾ റദ്ദാക്കാൻ പാർലമെന്റ് സമ്മേളനം വിളിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് പഞ്ചാബിൽ നിന്നുള്ള കോൺഗ്രസ് MPമാർ ജന്തർ മന്ദറിൽ പ്രതിഷേധിക്കുന്നത്. MPമാരായ ഗുർജിത് ഓജ്ല, ജസ്ബീർ ഗിൽ എന്നിവർ മറ്റു പാർട്ടി നേതാക്കൾക്കൊപ്പം ജന്തർ മന്ദറിൽ പ്രതിഷേധിക്കുകയാണ്. അതേസമയം കർഷക സമരം നാൾക്കുനാൾ ശക്തിപ്പെടുകയാണ്. കാർഷിക നിയമത്തിനെതിരെ കർഷകർ രണ്ടാംഘട്ട ദില്ലി ചലോ മാർച്ചിന് തുടക്കം കുറിച്ചിരിക്കെ കടുത്ത നടപടികളുമായി കേന്ദ്ര സർക്കാർ രംഗത്ത് എത്തിയിരിക്കുകയാണ്. പോലീസിനൊപ്പം തന്നെ മാർച്ച് നേരിടാൻ അർദ്ധസൈനികരെയും കേന്ദ്ര സർക്കാർ രംഗത്തിറക്കിയിട്ടുണ്ട്. സമരം ആരംഭിച്ച് 18 ദിവസം പിന്നിട്ടിട്ടും കർഷകരുടെ ആവശ്യങ്ങൾ കേന്ദ്രം അംഗീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് കർഷകർ സമരം ശക്തമാക്കാൻ തീരുമാനിച്ചത്. ഞായറാഴ്ച ആരംഭിക്കുന്ന രണ്ടാംഘട്ട ദില്ലി ചലോ മാർച്ചിന്റെ ഭാഗമായി ഡൽഹിയിലേക്കുള്ള മറ്റു ദേശീയ പാതകൾ കൂടി ഉപരോധിക്കാനാണ് കർഷകർ തീരുമാനിച്ചിരിക്കുന്നത്. രാജസ്ഥാൻ ഹരിയാന അതിർത്തിയിൽ കനത്ത സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ജയ്പൂർ ദേശീയപാതയും ആഗ്ര എക്സ്പ്രസ് പാതയും ഉപരോധിച്ചുകൊണ്ടുള്ള മാർച്ച് ആരംഭിച്ചു കഴിഞ്ഞു. ട്രാക്ടറുകളിലായാണ് പ്രധാനമായും കർഷകർ ഉപരോധത്തിനെത്തുന്നത്. രാജസ്ഥാൻ, ഹരിയാന, ഉത്തർപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് പ്രധാനമായും കർഷകർ മാർച്ച്